പി ആർ ശിവശങ്കർ ഇവിടെ ദല്ലാൾ നന്ദകുമാർ പറയുകയാണ് ഈ പറയുന്ന ഡീലിന് വേണ്ടി പോയതാണെന്ന് പറയുകയാണ്. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ബാക്കി എല്ലാ കാര്യങ്ങളും സത്യമാകുമ്പോൾ ദല്ലാൾ പറയുന്ന അവിടെ നടന്ന ചർച്ചയുടെ കാര്യം മാത്രം സത്യമാവാതിരിക്കുമോ? അത് ഓൺ ചെയ്യുന്നില്ലെങ്കിലും ഈ ദല്ലാൾ പറയുന്ന സത്യമാണെങ്കിൽ ഈ പറയുന്ന അന്വേഷണ വ്യവഹാര വഴികളൊക്കെ തൃശ്ശൂരിൽ നിങ്ങൾക്ക് ഒറ്റ സീറ്റിന് വേണ്ടിയുള്ള ഉടായ്പകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തകരെ വഞ്ചിക്കുകയല്ലേ? സി പി ആർ ശിവശങ്കർ ഇപ്പോൾ എല്ലാം എന്താണ് എല്ലാ സത്യവും പുറത്തു വരും, എല്ലാവരും പിടിച്ചകത്തുമെന്നൊക്കെ ഒരു ഹൈപ്പുണ്ടാക്കി. നിങ്ങൾക്കിത് ഇലക്ഷൻ്റെ ആവശ്യം മാത്രമായിരുന്നില്ലേ ശിവശങ്കർ? ആ സത്യമാണെങ്കിൽ അശ്മി, ഇത് സത്യമാണോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നതിന് മുൻപ് മിനിമം ഒരു ഒരു നമ്മളൊരു സാമാന്യ ബുദ്ധി വെച്ചിട്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു ധാരണ ഉണ്ടാകാൻ ഒരു ഒരു തത്വത്തിൽ അംഗീകരിച്ചു എന്ന് വിശ്വസിക്കുക, ഒരു ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവർ രാഷ്ട്രീയമായി, മറ്റുള്ള കാര്യമല്ല, തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ധാരണ ഉണ്ടാക്കാൻ നിശ്ചയിച്ചുവെങ്കിൽ അതിന് ഇത്തരത്തിലുള്ള ആളുകളെ ആയിരിക്കുമോ ഉൾപ്പെടുത്തുക? നേരത്തെ തന്നെ നിങ്ങളെല്ലാം ആരോപിച്ചിരുന്നത് പോലും ആധ്യാത്മികമായി ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ശ്രീ എമ്മിനെ പോലുള്ള ആളുകളെ ആണ് പണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നത്. അദ്ദേഹം ഒന്നും അതിന് മറുപടി പോലും പറഞ്ഞില്ല. അത്രത്തോളം ഔന്നത്യമുള്ള ആളുകൾ നിങ്ങൾ ആരോപിച്ചിരുന്നു. അതിനുശേഷം പലരെയും ആലോപിച്ചു. അവസാനം മുൻ ഡി ജി പി ബെഹ്റയുടെ പേരുകൾ വന്നിരുന്നു ശ്രീ പത്മജ വേണുഗോപാലിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട്. ഇത്തരത്തിൽ നിങ്ങൾ അനേകം പേരുകളെ വെച്ചു. ഇത് ഉപയോഗിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇത്തരം ഒരു ചർച്ചകളെ തനിക്ക് അനുകൂലമാക്കി വരുത്തുവാൻ സാധ്യതയുള്ള ഒരാൾ, ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ അനിൽ ആൻ്റണിക്കും ശ്രീ ശോഭാ സുരേന്ദ്രനും എതിരെ പറയുക വഴി ഏത് രാഷ്ട്രീയത്തെയാണ്, പിന്നെ ഇ പി ജയരാജനും എതിരെ പറയുക വഴി ഏത് രാഷ്ട്രീയക്കാരുടെ നാവാണ് അദ്ദേഹമായത് എന്ന് ചിന്തിച്ചാൽ ഈ രാഷ്ട്രീയം മനസ്സിലാവും. അതിന് അത്ര വലിയ റോക്കറ്റ് സയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ആർക്കാണോ ഇതുകൊണ്ട് നേട്ടം, ആരെയാണോ ഉദ്ദേശം വയ്ക്കുന്നത്, ഇത്തരം ചർച്ചകൾ പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി എന്ന് കാണിച്ചുകൊണ്ട് ഇത്തരം നിരന്തരം ഇത്തരം നമ്മൾ ചർച്ചയിലൊക്കെ ചെയ്യുന്നത് പോലെ സോളാ കേസ് കോൺഗ്രസിനെതിരെ വേണമെങ്കിൽ പറയാമായിരുന്നു. അപ്പോൾ ബി ജെ പി സർ, ഞാൻ പറഞ്ഞു തീരട്ടെ, ജാവ്ദേക്കറിൻ്റെ കൂട്ടുകാരനാണെന്ന് അദ്ദേഹം പറയും. ഒരു യാത്രയുടെ കൂടെ വന്നു എന്ന് വെച്ച് കൂട്ടുകാരനാവോ സർ? ഞാനിപ്പോൾ ഞാൻ എൻ്റെ പല ഫോട്ടോകളും സീനിയർ ആയിട്ടുള്ള പല കോൺഗ്രസ്സുകാരോടൊപ്പം യാത്ര ചെയ്തപ്പോൾ ഉണ്ടാവും. അത് പറഞ്ഞുകൊണ്ട് ഞാനും ഇപ്പോൾ ശ്രീ സുധാകരനും അതുപോലെ തന്നെ പണ്ട് അത് പറഞ്ഞുകൊണ്ട് സുഹൃത്താവും. താങ്കളുടെ ഏതെങ്കിലും താങ്കളുടെ ശേഖരത്തിൽ ഏതെങ്കിലും ചിത്രത്തിൽ ഇത്തരത്തിൽ മാറി മാറി അധികാര രാഷ്ട്രീയത്തിന് തുരങ്ക വഴി എപ്പോഴും കാണാറുള്ള ഒരു പവർ ബ്രോക്കറുമായുള്ള ചിത്രമുണ്ടോ സി പി ആർ ശിവശങ്കർ? ഞാൻ തിരിച്ചാണ് സർ പറഞ്ഞത്, ഇത്തരം ആളുകൾ ഇത്തരം ഫോട്ടോകൾ പുറകുകൂടെ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം. ഇതൊന്നും ഒരു രാഷ്ട്രീയക്കാർ നോക്കണം എന്നില്ല. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കൂടെ എയർപോർട്ടിൽ കൂടെ പോവുകയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇത്ര ഒരു ഒരു ലാവ്ലിൻ കേസ് പോലെയുള്ള കേസ് മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ മിനിമം നമ്മൾ ആലോചിക്കേണ്ടേ ആ രണ്ടുപേരുടെയും ഒരു സ്റ്റാറ്റസ്. അതിനെക്കുറിച്ച് പറയാതെ ഇങ്ങനെ ഒരു ഒരു രാഷ്ട്രീയമായി ഒരു അമ്പലം നടത്തുന്ന ആളെയൊക്കെയാണോ അതിനുവേണ്ടി വെക്കുന്നത്? ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രണ്ടുപേരും അത്ര മോശക്കാരാണെന്നും അവർക്ക് യാതൊരു സൗഹൃദമില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ തന്നെ അതിനേക്കാൾ വലിയ വഴികളൊക്കെ ബി ജെ പിയുടെ ദേശീയ നേതാവും കേരളത്തിൻ്റെ പ്രഭാരിയുമല്ലേ? അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അറിയാതെ ഒരു ഒരാളുടെ ഇന്നോവയിൽ അങ്ങ് കയറിപ്പോകും എന്ന് വിശ്വസിക്കണോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കൂടിക്കാഴ്ചയെ പറ്റി പറയുന്ന ആരാണ്? നന്ദകുമാറാണ്. അവിടെ കൂടെയുള്ള ഇ പി ജയരാജനും ജാവദേക്കറും അല്ലാത്ത മൂന്നാമതൊരാളാരാണ്? നന്ദകുമാറാണ്. എൻ്റെ പിന്നെയും ചോദ്യം, ഈ പവർ ബ്രോക്കർക്ക് ഈ രാഷ്ട്രീയ നിങ്ങൾ പറയുന്ന രാഷ്ട്രീയ ചർച്ചയാണെങ്കിൽ ഇനി ഡീലാണെങ്കിൽ അവിടെ ഇയാൾക്ക് കാര്യം എന്താണ്? ഒരു കാര്യമില്ല. തന്നെ അത് അത് നിങ്ങൾ ചെയ്ത ചർച്ച വഴിതിരിച്ചുവിടെയാണ്. സത്യത്തിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയതും അക്കാര്യം തന്നെയാണല്ലോ. അവരാണ് ചർച്ച നടത്തിയിരുന്നത്. അതിൻ്റെ ഏതൊരു ഭാഗമായിട്ട് ഇദ്ദേഹം വന്നിട്ടുണ്ടാകാം. എനിക്ക് അതിലും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത് ഇപ്പം നോക്കും, എന്നെ സി പി എംകാരനാക്കാനായിട്ടാണ് ശ്രീ രാജു പി നായർ ശ്രമിക്കുന്നത്. അദ്ദേഹം സത്യത്തിൽ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ അദ്ദേഹം എതിർക്കുന്നതും സ്വന്തം ഘടകകക്ഷിയെ തന്നെയല്ലേ? ഇപ്പം നേരത്തെ പറഞ്ഞത് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇവർ കെട്ടിപ്പിടിക്കുന്നു, ഇവർ ഒരുമിച്ച് നിൽക്കുന്നു. സത്യത്തിൽ ഇവരാണ് ഒരുമിച്ച് നിൽക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഏതോ വാക്കുകൊണ്ട് അവരെ പിന്തുണച്ചു, ഒരു രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായി ഞാൻ പറഞ്ഞു എന്നല്ലാതെ അദ്ദേഹം അതിനെ വരെ ഇതിന് രാഷ്ട്രീയമായി കാണുകയാണ്. അദ്ദേഹം എന്നെ സി പി എം ആക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവർ സത്യത്തിൽ രാജു പി നായർക്കും ഇത്തരത്തിലുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സി പി എം ഇത്തരത്തിൽ തെറ്റായി ബി ജെ പിയോടൊപ്പം ലയിക്കുന്നുവെങ്കിൽ ഇവരെന്തിനാണ് ഇത്തരത്തിൽ ഘടകകക്ഷിയെ കൊണ്ടുനടക്കുന്നത്?
ഇന്ത്യ സഖ്യത്തിൽ എന്തിനാണ് ഈ സി പി എമ്മിനെ കണ്ടുവെക്കുന്നത്? ഇവർക്ക് ശക്തമായിട്ട് പറയാമല്ലോ ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, കേരളത്തിൽ ഇതാ ഇത് ചെയ്യുന്നു, ഇത് പറയുന്നില്ലല്ലോ. ഇത് തന്നെയാണ് എനിക്ക് രാഷ്ട്രീയത്തിൽ ഇവരോട് പറയാനുള്ളത്. രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി സത്യസന്ധത പാലിക്കണം. പിന്നെ ഒരു കാര്യം കൂടി ആഷ്മി, അല്ല ഒറ്റ കാര്യം കൂടി ആഷ്മി, ആഷ്മി ചെങ്കൊടി പണ്ട് പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ചെങ്കൊടി പിടിച്ചവർ പാവപ്പെട്ട സി ഐ ടി യു ചേട്ടന്മാർ മാത്രമല്ല തെരുവുകളിൽ ചൂടത്തിരുന്നിരുന്നത്, അവിടെ കാവിക്കൊടി പിടിച്ചവരും കോൺഗ്രസ്സുകാരും. കോൺഗ്രസ്സുകാരെ എനിക്കറിയാം, ഒരു സീനിയർ കോൺഗ്രസ്സുകാരൻ ഇന്ന് വീട് വിൽക്കാൻ പോകുന്നുണ്ട്. പരമസാധുക്കളായ പാർട്ടി പ്രവർത്തകർ എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ സർ, അവർക്ക് ഈ മേലാവിൽ നടക്കുന്ന ഈ വ്യവഹാരങ്ങൾ, ഈ അവിശുദ്ധ അവിശുദ്ധ സൗഹൃദം, അവിശുദ്ധ ഹാൻഡ്ഷേക്കിംഗ് അവർക്ക് അറിയില്ലല്ലോ സർ. അല്ല താങ്കൾ താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞത് എന്താണ്, ഞാൻ പറഞ്ഞത് സി പി എം സി പി പി ആർ ശിവശങ്കർ സി പി എമ്മിനെ പറ്റി രാജപി നായർ പറഞ്ഞപ്പോഴാണ് ഞാനാണ് പറഞ്ഞത്. ഞാൻ എക്സാക്ട്ലി എന്റെ പോയിന്റ് അതാണ് സാർ, എക്സാക്ട്ലി എന്റെ പോയിന്റ് അതാണെന്നേ. ഈ പൊരുവേലത്ത് വെയിൽ കൊള്ളുന്ന പാവം സി ഐ ടി യു ചേട്ടന്മാരും പാവം ബി ജെ പിക്കാരും പാവം കോൺഗ്രസ്സുകാരും ഒക്കെ ഉണ്ടെന്നേ ഈ തെരുവിൽ പണിയെടുക്കാൻ. താങ്കൾ പറഞ്ഞ ആ സൗഹൃദം ഉണ്ടല്ലോ, താങ്കൾ നേരത്തെ പറഞ്ഞ സൗഹൃദം ഉണ്ടല്ലോ, ആ സൗഹൃദ വഴികളെ പറ്റി അറിയാത്ത ഈ പറഞ്ഞ അപാരമായ സൗഹൃദം പൂത്തുന്ന ഊഷ്മളതയെ പറ്റി അറിയാത്ത പാവം പാവങ്ങൾ താഴെ പണിയെടുക്കുന്നുണ്ട്. അതേ പറഞ്ഞോളൂ, എന്റെ പോയിന്റ് എക്സാക്ട്ലി അത് തന്നെയാണ്. താങ്കൾ അതിലേക്ക് വന്നല്ലോ, സന്തോഷം സാർ, താങ്കൾ എന്റെ പോയിന്റിലേക്ക് തന്നെ വന്നു. വളരെ ക്ലിയർ ആണ്, സൗഹൃദ വഴിയെ കുറിച്ച് സി ഐ ടി കാർക്കൊക്കെ നല്ല ധാരണയുണ്ട്. താങ്കൾക്ക് താങ്കൾ ഒരു ഒരു പോയിന്റിലും വന്നിട്ടില്ല. താങ്കളുടെ ചർച്ച കണ്ടവർക്ക് സന്തോഷം സാർ, അറിയാം രാഷ്ട്രീയവും. താങ്കൾ താഴെത്തട്ടിൽ പണിയെടുക്കുന്ന പാവങ്ങൾ മേലാവിൽ നടക്കുന്ന ഈ ഇടപാടുകളെ പറ്റി അറിയാത്തവരാണ്. അവിടെ താഴെ കിടന്ന 10 പൈസ നേട്ടം ഉണ്ടാക്കാൻ പണിയെടുക്കുന്നവരാണ്. അവരുടെ ഉള്ളിൽ പാർട്ടി അതുകൊണ്ടാണ്. അവർക്കറിയോ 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 സാർ, അവർക്കറിയോ ഈ പറയുന്ന എന്താണ് ആർത്തി രാഷ്ട്രീയത്തിന് വഴി അവർക്കറിയില്ലല്ലോ. അവർക്കറിയാം രാഷ്ട്രീയത്തിൽ നിന്ന് ഗുണം രാഷ്ട്രീയത്തെ കുളം കലക്കിക്കൊണ്ട് ഒരു ചെന്നായിയുടെ കണ്ണോടുകൂടി നോക്കിക്കൊണ്ട് ലാഭം ഉണ്ടാക്കുന്ന അവർക്ക് നന്നായിട്ട് അറിയാം. അവതാരകനാണ് താങ്കൾ.